നമസ്കാരം. മലയാള സിനിമയും മയക്കുമരുന്ന് കള്ളക്കടത്തും മലയാള സിനിമയിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ പേരുദോഷം കേൾപ്പിക്കാനായിട്ട് ഇതുപോലെ ചില ആളുകളുമുണ്ട്. ഈ സിനിമയുടെ ആഘോഷവേളകളിലൊക്കെ, വിജയാഘോഷവേളകളിലൊക്കെ മയക്കുമരുന്ന്, അതുപോലെ തന്നെ ഹൗസ് ബോട്ടിൽ പാർട്ടി, ഇതൊക്കെ നേരത്തെ തന്നെ ചർച്ചയായതാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഒരു വിഭാഗം സിനിമാ പ്രവർത്തകരുമുണ്ട് എന്നാണ് കേൾവി. നമുക്കറിയില്ല, നമ്മൾ ഇത്തരം പാർട്ടികളിലൊന്നും പോകാറില്ല, ഇത്തരം സിനിമാക്കാരുമായി നമ്മൾ ബന്ധപ്പെടാറുമില്ല, നമുക്കതുകൊണ്ട് അറിയില്ല ഇതൊന്നും. എന്തൊക്കെയായാലും ഈ ബംഗളൂരു മയക്കുമരുന്ന് കേസും കേരളത്തിലെ മലയാള സിനിമയുമായും ഒക്കെ അഭേദ്യമായ ബന്ധമുണ്ട് എന്ന സൂചനകളിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിക്കൊണ്ടിരിക്കുന്നത്. NIAയും അതുപോലെ തന്നെ വിവിധ കേന്ദ്ര ഏജൻസികളുമൊക്കെ, NCB മാത്രമല്ല ഈ വിഷയത്തിൽ, കേന്ദ്ര ഏജൻസികൾ കൂടി അന്വേഷിക്കും എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ മലയാള സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ മലയാള സിനിമകളും അങ്ങനെ വിജയിക്കാറൊന്നുമില്ല, നഷ്ടക്കണക്കുകളൊക്കെ ഒരുപാട് നിരത്താറുണ്ട്. പാവങ്ങൾ സിനിമയുടെ പ്രൊഡ്യൂസർക്ക് പോയി എന്നൊക്കെ പറയും. എല്ലാ സിനിമയും വിജയിക്കില്ല, എന്നാലും ഈ സിനിമ എടുക്കുന്നത് തന്നെ പല ഇതുപോലെയുള്ള പല ഉടായ്പ പരിപാടികൾക്കും വേണ്ടിയാണ് എന്ന സൂചന. ഇതിനു മുൻപ് തത്വം ന്യൂസ് ഇത്തരത്തിൽ ഒരു വാർത്ത നൽകുകയും ചെയ്തു. നഷ്ടക്കണക്കുകൾ മാത്രം പറയുന്ന മലയാള സിനിമയിൽ പലരും വീണ്ടും വീണ്ടും പടമെടുക്കുന്നതിലെ രഹസ്യം കണ്ടെത്താനുറച്ച് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയതായിട്ടുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. സ്വർണ്ണക്കടത്തുകാരും മയക്കുമരുന്ന് സംഘങ്ങളും സിനിമാക്കാരും തമ്മിൽ ഇടപിരിയാത്ത ബന്ധമുണ്ട് എന്ന ആരോപണം ശക്തമായതോടെയാണ് സംസ്ഥാന പോലീസ് ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല സംസ്ഥാന പോലീസ് മാത്രമല്ല, NIAയും കേന്ദ്ര ഏജൻസികളും IBയും ഒക്കെ ഈ വിഷയം പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ അതിലേക്ക് കൂടിയാണ് എത്തുന്നത്. വെറുതെ കേരള പോലീസ് എന്തെങ്കിലും അന്വേഷിച്ച് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് എന്തെങ്കിലും കണ്ടെത്തും എന്നുള്ളതല്ല, ഇവരോടൊപ്പം തന്നെ NIA കേന്ദ്ര ഏജൻസികളും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അന്വേഷണത്തിന്റെ ആദ്യപടിയായി സിനിമകളുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് കത്ത് നൽകിയ വാർത്ത ഇന്നലെ തത്വമേ ന്യൂസ് സംപ്രേഷണം ചെയ്തിരുന്നു. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിന്റെ ലാഭത്തിലെ വലിയൊരു പങ്ക് മലയാള സിനിമയിൽ നിക്ഷേപിക്കുന്നതായി, പുതിയ സിനിമകൾക്കൊക്കെ എടുക്കുന്നതിന് നിക്ഷേപിക്കുന്നതായി നേരത്തെ ആരോപണമുണ്ടായിരുന്നു. ഇക്കാര്യമാണ് വിശദമായി അന്വേഷിക്കുന്നത്. സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിക്ക് സിനിമ നിർമ്മിക്കുന്നവർക്ക് കളങ്കം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ഇവരുടെ മുന്നിൽ പരാതി എത്തി. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് പണം തീവ്രവാദ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഈ സിനിമാ മേഖല കൂടി കേന്ദ്രീകരിച്ച് വിശദമായി അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഏതാനും സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നിയാസ് എന്ന വ്യക്തിയെ പറ്റിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. മലയാള സിനിമയിലേക്ക് ലഹരി എത്തിക്കുന്നത് നിയാസ് എന്ന വ്യക്തിയാണ് എന്ന സംശയമുണ്ട്. ഇയാൾ ഇപ്പോൾ ബംഗളൂരുവിൽ കസ്റ്റഡിയിലാണ്. ബംഗളൂരു പബ്ബുകളിൽ ലഹരി എത്തിക്കുന്നതിലും ഈ നിയാസ് എന്ന വ്യക്തിക്ക് പങ്കുണ്ട് എന്ന സൂചനകളും NIAക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഏതാനും പബ്ബുകളിലൊക്കെ ബിസിനസ് പങ്കാളിത്തം കൂടി ഇയാൾക്കുണ്ട്, നിയാസിനുണ്ട് എന്ന സൂചനയുണ്ട്. ഒപ്പം തന്നെ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ട അന്വേഷണം, നിയാസും ബിനീഷ് കോടിയേരിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുപോലെ തന്നെ മുഹമ്മദ് അനൂപും ബിനീഷ് കോടിയേരിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആലപ്പുഴ അരൂർ സ്വദേശിയാണ് ഈ നിയാസ്. ഇയാളുടെ സ്ഥലം ഇതാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് വ്യക്തമായിട്ടില്ല. എറണാകുളത്ത് കലൂരിൽ താമസിച്ചിരുന്നുവെന്നും വിവാഹമോചിതനാണെന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. ടോബിനോ തോമസ് നായകനായി അഭിനയിച്ച കൽക്കിയിൽ വില്ലൻ വേഷമിട്ട വ്യക്തി കൂടിയാണ് നിയാസ്. ബംഗളൂരു ലഹരിമരുന്ന് കേസിലെ പ്രതികൾക്ക് തിരുവനന്തപുരത്തെ നയതന്ത്ര ബാഗേജ് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് കോടതിയെ ഇപ്പോൾ ED അറിയിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു ഉന്നത വ്യക്തി, നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു, ഉന്നത വ്യക്തി ഇപ്പോൾ നിരീക്ഷണത്തിലാണ് എന്നുള്ള വാർത്തയുണ്ട്. അതുപോലെ ഈ സിനിമാ മേഖലയും മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും എല്ലാം കൂടി ചേർന്ന ഒരു കോക്ടെയിൽ പരുവത്തിലുള്ള ഒരു വളരെ സുദീർഘമായ ഒരു അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഒത്തുചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണം കൂടാതെ തന്നെ ഈ ഒരു വിഷയത്തിൽ കാര്യമായ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തൊക്കെയായാലും സിനിമകൾ, ചില സിനിമകളിലേക്ക് കൂടി വിഷയങ്ങൾ എത്തിയിരിക്കുകയാണ്. ചില സിനിമകൾ വെറുതെ ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്താൻ വേണ്ടി, നമ്മൾ നേരത്തെയും ഒരു സ്റ്റോറി ചെയ്തിരുന്നു, ദക്ഷിണാഫ്രിക്കയിലൊക്കെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഇതിനു മുൻപ് വാർത്തയായിരുന്നു. ദക്ഷിണാഫ്രിക്ക സ്വർണ്ണക്കടത്തിന്റെയും കള്ളക്കടത്തിന്റെയും ഒക്കെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇവിടെ പോയി അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഒക്കെ സ്വർണ്ണക്കടത്താനായി മാത്രം സിനിമയെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ വിഷയത്തിൽ. എന്തായാലും വിശദമായി തന്നെ ഇപ്പോൾ ബിനീഷ് കോടിയേരിയെ അടുത്തയാഴ്ച വീണ്ടും ചോദ്യം ചെയ്യും എന്നറിയുന്നു. അതുപോലെ നിയാസിനെ ചോദ്യം ചെയ്യുന്നത് പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഒരുപാട് പേരുണ്ട്. രാഗിണി ദ്വിവേദിയുണ്ട്, അതുപോലെ തന്നെ ഗിൽക്കർ ആ നടിയുടെ പേര് പെട്ടെന്ന് വിട്ടുപോയി, അപ്പം പ്രധാനപ്പെട്ട ഒരു നടിയുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ ചോദ്യം ചെയ്യും എന്നാണ്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പേർ ഈ വിഷയത്തിൽ കുടുങ്ങും എന്നാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയായാലും ശരി, ഈ അന്വേഷണം കൃത്യമായി തന്നെ മുമ്പോട്ട് പോകുന്നു എന്നതിന്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സഞ്ജന ഗൽറാണി എന്നാണ് നടിയുടെ പേര്, പെട്ടെന്ന് ആ പേര് മറന്നുപോയി. അപ്പോൾ ഈ സഞ്ജന ഗൽറാണി, അതുപോലെ തന്നെ രാഗിണി ദ്വിവേദി, അതുപോലെ ഇപ്പോൾ ഈ സിനിമയിലൊക്കെ ചെറിയ വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ള നിയാസ്, അതുപോലെ മുഹമ്മദ് അനൂപ്, അങ്ങനെ ഒരുപാട് പേർ, നിരവധി അനവധി പേർ ഈ ഒരു വിഷയത്തിൽ, പിന്നെ അനിഖ എന്ന് പറയുന്ന ഒരു സീരിയൽ നടി, അങ്ങനെ ഒരുപാട് പേർ പിടിയിലായിട്ടുണ്ട്. പിന്നെ ബിനീഷ് കൊടിയെ ചോദ്യം ചെയ്തു. അപ്പോൾ ഇത് വലിയ ഒരു, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ, ഒരു മഞ്ഞുമലയുടെ ചെറിയൊരു അറ്റം മാത്രമാണ്.
ഈ മഞ്ഞുമല ചെന്നെത്തുന്ന സ്വർണ്ണക്കടത്ത് എന്ന മറ്റൊരു മഞ്ഞുമലയിലേക്ക് കൂടിയാണോ എന്ന വിഷയത്തിൽ കൂടി പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണ സംഘം അന്വേഷണം തുടരുകയാണ്. നമുക്ക് കാത്തിരിക്കാം എന്താണ് അടുത്ത നടപടിയെന്ന്. വെബ് ഡെസ്ക് തത്വ ന്യൂസ്.